ഗവർണർ ആരിഫ് മുഹമ്മദ് ഖാനെതിരെ വീണ്ടും ഹൈക്കോടതിയെ സമീപിച്ചു. വൈസ് ചാൻസലർമാർ ഗവർണർ നൽകിയ കാരണം കാണിക്കൽ നോട്ടീസ് ചോദ്യം ചെയ്താണ് ഹർജി സമർപ്പിച്ചത്. കാരണം കാണിക്കൽ നോട്ടീസ് അയക്കാൻ ഗവർണർക്ക് അധികാരമില്ല എന്നാണ് ഹർജിയിലെ പ്രധാന വാദം. ഹർജി ഇന്ന് തന്നെ ഹൈക്കോടതി പരിഗണിക്കും. വിവരങ്ങളുമായി ശ്രീകാന്ത് ചേർന്നു. ശ്രീകാന്ത്, ഏറ്റവും ഒടുവിൽ ആ വിധി വി സിമാർക്ക് ഒരു കനത്ത തിരിച്ചടി എന്ന് പറയാൻ കഴിയില്ലെങ്കിലും പക്ഷേ ആ സമയത്ത് ഉണ്ടായ നിരീക്ഷണങ്ങൾ നമ്മളെല്ലാം കണ്ടതാണ്. ഇന്നും ജസ്റ്റിസ് ദേവൻ രാമചന്ദ്രന്റെ ബെഞ്ചിലേക്ക് തന്നെയല്ലേ ഈ ഹർജി വരിക? ആ ഹർജിക്ക് ഹർജിയുമായി പോകാനുള്ള കാരണം യഥാർത്ഥത്തിൽ എന്താണ് ശ്രീകാന്ത്? ഗവർണർ ആരിഫ് മുഹമ്മദ് ഖാനെതിരെ വീണ്ടും ഹൈക്കോടതിയെ സമീപിക്കുകയാണ് വൈസ് ചാൻസലർമാർ. ഗവർണർ നൽകിയ കാരണം കാണിക്കൽ നോട്ടീസ് ചോദ്യം ചെയ്താണ് ഹർജി സമർപ്പിച്ചത്. കാരണം കാണിക്കൽ നോട്ടീസ് അയക്കാൻ ഗവർണർക്ക് അധികാരമില്ല എന്നാണ് ഹർജിയിലെ പ്രധാന വാദം. ഹർജി ഇന്ന് തന്നെ ഹൈക്കോടതി പരിഗണിക്കും. നേരത്തെ ഒരാഴ്ചയ്ക്ക് മുമ്പാണ് ഹർജി ഇത്തരത്തിൽ പ്രധാന സുപ്രധാനമായ ഹർജി അന്ന് പുറത്താക്കാൻ അല്ലെങ്കിൽ പുറത്തു പോകണം, രാജിവെക്കണമെന്ന അന്ത്യശാസന സ്വഭാവത്തിലുള്ള ആരിഫ് മുഹമ്മദ് ഖാൻ ട്വീറ്റിന് പിന്നാലെ, നോട്ടീസിന് പിന്നാലെ ആ ഹർജി പോയത്. അത് എന്താ ഉണ്ടായെന്ന് നാട്ടിന് മൊത്തം അറിയാം. എസ് ശ്രീകാന്ത്, ശ്രീകാന്ത്, ജസ്റ്റിസ് ദേവൻ രാമചന്ദ്രന്റെ ബെഞ്ചിൽ നിന്ന് ഇതിനനുകൂലമായ ഒരു തീരുമാനം ഉണ്ടാകുമെന്ന് ആത്മാർത്ഥമായി വി സിമാർ പ്രതീക്ഷിക്കുന്നുണ്ടോ? അങ്ങനെ ഒരു പ്രതീക്ഷ തൽക്കാലം വി സിമാർ വയ്ക്കേണ്ട എന്നുള്ളതാണ് കഴിഞ്ഞ ദിവസങ്ങളിൽ കോടതിയിൽ നിന്നുണ്ടായ പരാമർശത്തിൽ നിന്ന് മനസ്സിലാകാൻ സാധിക്കുന്നത്. നേരത്തെ ഈ വി സിമാരുടെ ഹർജി പരിഗണിച്ചപ്പോഴും സെനറ്റ് അംഗങ്ങളുടെ ഹർജി പരിഗണിച്ചപ്പോഴും അദ്ദേഹത്തിന്റെ വാക്കുകൾ, അദ്ദേഹത്തിന്റെ നിരീക്ഷണങ്ങൾ, പരാമർശങ്ങൾ ഒന്നും തന്നെ ഇവർക്ക് അനുകൂലമായ തരത്തിൽ ഉള്ളതായിരുന്നില്ല ഹാഷ്മി. ഇന്നിപ്പോൾ എങ്കിലും വി സിമാർ ഹൈക്കോടതിയെ സമീപിച്ചിരിക്കുകയാണ്. അവർ പറയുന്നത് തങ്ങൾക്ക് കാരണം കാണിക്കൽ നോട്ടീസ് നൽകാൻ ചാൻസലർ കൂടിയായ ഗവർണർക്ക് അധികാരമില്ല എന്നുള്ളതാണ്. തങ്ങളുടെ ഭാഗത്ത് എന്തെങ്കിലും തെറ്റ് ഉണ്ടെങ്കിൽ അത് കണ്ടെത്തി പരിശോധിച്ച ശേഷം മാത്രമേ പുറത്താക്കൽ നടപടിയെടുക്കാൻ സാധിക്കൂ എന്നും വി സിമാർ ചൂണ്ടിക്കാണിക്കുന്നുണ്ട്. പക്ഷേ അപ്പോഴും ഗവർണർ പറയുന്ന കാര്യം ഏതെങ്കിലും തരത്തിൽ തെറ്റ് കണ്ടെത്തുകയോ മറ്റോ അടിസ്ഥാനത്തിലല്ല, സുപ്രീം കോടതി വിധിയുടെ അടിസ്ഥാനത്തിലാണ് താൻ പുറത്താക്കൽ തീരുമാനമെടുത്തത് എന്ന് ഗവർണറും ചൂണ്ടിക്കാണിക്കുന്നുണ്ട്. വീണ്ടും നിയമ നടപടിയിലേക്ക് കാര്യങ്ങൾ നീങ്ങുന്നു. എന്തായാലും അല്പസമയത്തിനകം ദേവൻ രാമചന്ദ്രന്റെ ബെഞ്ച് ഈ ഹർജി പരിഗണനയ്ക്ക് എടുക്കും. അപ്പോഴറിയാം ആർക്കനുകൂലമായി ഈ വിഷയത്തിൽ ഒരു തീരുമാനം വരുമെന്ന്. പക്ഷേ ഇതുവരെയുള്ള വിസിമാർക്ക് അറിയാത്തതല്ലോ ശ്രീകാന്ത്. എന്തായാലും വിസിമാർക്ക് അവരുടേതായ ബോധമുള്ളവരാണ്, അവർക്കറിയാത്തതല്ല സുപ്രീം കോടതി വിധിയാണ് ഇതിന് ആധാരമെന്ന്. പക്ഷേ ഇത് എന്താണ് ഇത്തരത്തിൽ കാരണം കാണിക്കൽ നോട്ടീസ് അയക്കാൻ ചാൻസലർക്ക് അധികാരമില്ല എന്ന് പറയുന്നതിലെ ലോ പോയിന്റ് എന്താണ്? എന്താണ് യഥാർത്ഥത്തിൽ ആ ഹർജിയിലൂടെ ലക്ഷ്യം വെക്കുന്നത് വിസിമാർ? ശ്രീകാന്ത്, കഴിഞ്ഞ തവണ ഈ കേസ് പരിഗണിക്കുന്ന ഘട്ടത്തിൽ അവർ ഉന്നയിച്ച ഒരു പ്രധാനപ്പെട്ട കാര്യമുണ്ട്. നിയമപരമായി ഈ വി സിമാരെ പുറത്താക്കണമെന്നുണ്ടെങ്കിൽ അത്തരത്തിൽ ഇവരുടെ ഭാഗത്തുനിന്നും നിയമവിരുദ്ധമായ എന്തെങ്കിലും പ്രവൃത്തി ഉണ്ടാകണം, അതിന്മേൽ അന്വേഷണം നടത്തണം. അതിനുശേഷം മാത്രമേ പുറത്താക്കൽ നടപടിയിലേക്ക് കടക്കാൻ സാധിക്കുകയുള്ളൂ. രണ്ടാമത്തെ ഏറ്റവും പ്രധാനപ്പെട്ട കാര്യമെന്ന് പറയുന്നത് ഈ സുപ്രീം കോടതി വിധി എന്ന് വിധി ഗവർണർ ചൂണ്ടിക്കാണിക്കുന്ന വിധി, അത് സാങ്കേതിക സർവകലാശാല വിസിക്ക് മാത്രമാണ് ബാധകമാവുക, അത് മറ്റ് വൈസ് ചാൻസലർമാർക്ക് ബാധകമാകില്ല. അതാണ് ഈ വി സിമാർ ചൂണ്ടിക്കാണിക്കുന്നത്. ഇതിന്റെ ചുവട് പിടിച്ചാണ് നിയമോപദേശം കിട്ടിയതിന്റെ അടിസ്ഥാനത്തിൽ നിലവിൽ ഇപ്പോൾ വി സിമാർ ഹൈക്കോടതിയെ വീണ്ടും സമീപിച്ചിരിക്കുന്നത്. പക്ഷേ അതെന്താകും എന്നുള്ള കാര്യത്തിൽ ഇപ്പോഴും ഒരു ഉറപ്പ് പറയുക സാധ്യമല്ല. കാരണം കഴിഞ്ഞ തവണ ഈ വി സിമാരുടെ ഹർജി പരിഗണിക്കുമ്പോൾ തന്നെ കോടതി പൂർണ്ണമായ അധികാരം, ഇതിൽ തീരുമാനമെടുക്കാനുള്ള അധികാരം വൈസ് ചാൻസലർക്കാണ് നൽകിയത്, ഗവർണർക്കാണ് നൽകിയത്. ഈ ഒരു പശ്ചാത്തലത്തിൽ ഈ കാരണം കാണിക്കൽ നോട്ടീസിനെ ചോദ്യം ചെയ്ത്, അതായത് സുപ്രീം കോടതി ഉത്തരവ് സാങ്കേതിക സർവകലാശാല വി സിക്ക് മാത്രമേ ബാധകമാകൂ, തങ്ങൾക്ക് ബാധകമല്ല എന്നൊരു വാദം ഉയർത്തിക്കാട്ടി നിയമവിരുദ്ധ പ്രവർത്തനങ്ങൾ ചെയ്തിട്ടില്ല, പിന്നെ എങ്ങനെ പുറത്താക്കും, അങ്ങനെ ഒരു അധികാരം ഗവർണർക്കില്ല, ഇങ്ങനെയുള്ള വാദങ്ങൾ മുന്നിൽ വെച്ച് വി സിമാർ കോടതിയെ സമീപിക്കുമ്പോൾ എന്ത് തീരുമാനമുണ്ടാകും എന്നുള്ള കാര്യം ഇപ്പോൾ പ്രവചിക്കുക സാധ്യമല്ല ഹാഷ്മി. എന്തായാലും കഴിഞ്ഞ കാലങ്ങളിലുണ്ടായ കോടതിയിലെ വാദങ്ങൾ, പരാമർശങ്ങൾ, നിരീക്ഷണങ്ങൾ അതൊന്നും തന്നെ വി സിമാർക്ക് അനുകൂലമല്ല കാര്യങ്ങൾ.